ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനം. മനുഷ്യൻ ഒരുപാട് വളർന്നു, ഒരുപാട് പുരോഗമിച്ചു. പുരോഗതിയുടെ ഏറ്റവും ഉയർന്ന പടവുകളിൽ എത്തി നിൽക്കുകയാണ്. സാങ്കേതികത അതിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലാണ്. നമുക്ക് അഭിമാനമാണ് നമ്മളെല്ലാം നേടിയെന്ന്. എന്തൊക്കെയോ ഇനിയും നേടാനുള്ള ഓട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഞാനടക്കമുള്ള എല്ലാവരും പലപ്പോഴും വിസ്മരിച്ചു പോകുന്നതാണ് നമ്മുടെ അസ്തിത്വത്തിൻ്റെ തന്നെ ഇല്ലായ്മയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെന്ന്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ജനനം തന്നെ മണ്ണിൽ നിന്നാണ് എന്നിരിക്കെ മണ്ണിനെ പരിപോഷിപ്പിച്ചു വെക്കുന്നതാണ്, അതിനെ സംരക്ഷിച്ചു വെക്കുന്നതാണ് നമ്മുടെ വളർച്ച എന്ന് ഇന്ന് നമുക്കറിയാം. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഏറ്റവും ഗൗരവമുള്ള പ്രശ്നമായി എടുത്തിരിക്കുന്നത് തന്നെ പരിസ്ഥിതി മലിനീകരണമാണ്, പരിസ്ഥിതി ഇല്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ലോകരാജ്യങ്ങളും ഏറ്റവും ഗൗരവത്തോടെ പഠനം നടത്തുന്ന ഒന്നാണ് പരിസ്ഥിതി സംരക്ഷണം. ഒരു ചെറു വിരൽ എങ്കിലും അനക്കാൻ പറ്റിയാൽ അത് മാറ്റത്തിലേക്കുള്ള ഏറ്റവും നല്ല തുടക്കമായിരിക്കും എന്ന് നമുക്കിന്നെല്ലാവർക്കും അറിയാം. നമ്മൾ മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു. പലരും മാറി ചിന്തിച്ച് തുടങ്ങി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മോടൊപ്പം നമ്മുടെ മക്കളെയും വരും തലമുറയെയും നമ്മോടൊപ്പം ചേർത്ത് കൈകോർത്ത് പിടിച്ച് മാറ്റത്തിലേക്ക് വഴിതെളിക്കുക എന്നുള്ളതാണ്. അവരെയും മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ചെറുമക്കളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ എളുപ്പമുള്ളത് പാട്ടിലൂടെ തന്നെയാണ്, അല്ലേ? ഇന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പാലക്കാട് ഗവൺമെന്റ് മോയൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബിന്ദു ടീച്ചർ എഴുതിയ വരികളിലേക്കാണ് നമ്മൾ പോകുന്നത്. ടീച്ചർ എഴുതിയ വരികൾക്ക് സജനി ടീച്ചർ ഈണം നൽകി ആലപിച്ചിരിക്കുകയാണ്. പഴമയുടെ പ്രകൃതി സമ്പന്നതയിലേക്കും പ്രകൃതിയുടെ മനോഹാരിതയിലേക്കും ഒന്നും 100% തിരിച്ചു പോകാൻ കഴിയില്ല എന്നറിയാമെങ്കിലും അതിലേക്കുള്ള ചെറുവഴികളിലേക്ക് നമുക്ക് യാത്രയാവാം. നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, നല്ലൊരു പ്രകൃതി സംരക്ഷണത്തിനായി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ബിന്ദു ടീച്ചർ എഴുതിയ വരികൾ സജനി ടീച്ചറുടെ ആലാപനത്തിലൂടെ ഒന്ന് കേട്ടു നോക്കിയാലോ? ഇനിയും ഒരിത്തിരി നേരമിരിക്കാം, നമ്മുടെ നിലനിൽപ്പിൻ കഥയോർക്കാം. ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി. പുഴ കരയുന്നു, കടൽ തേങ്ങുന്നു, മലിനം ഈ ജലമെന്തിനി ചെയ്വൂ. ഇത്തിരി ശുദ്ധവായു ശ്വസിക്കാൻ എവിടെ ചെന്നിനി പാർക്കും നമ്മൾ. ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി. കാടും മലയും വെട്ടി നിരത്തി മരുഭൂവായി തീരും ഭൂമി. വയലേലകളോ പുൽമേടുകളോ ഇനിയൊരു കാലം തിരയും നമ്മൾ. ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി. ഇനിയും വൈകരുതി കഥയോർക്കാൻ തണലായി നിൽക്കാം. ഭൂമിക്കൊരു കുട നീർത്താം, മനവും മെയ്യും ഒന്നായി ചേർന്നിട്ടൊരു നവഭൂമിക്കായി കൈകോർക്കാം. ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി. ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി.